ഹായ് ഹലോ പെണ്ടക്കുണ്ട്, നിങ്ങളെ വിശേഷം സുഖമാണോ? ഇന്നത്തെ വീഡിയോയിലെ വിശേഷം എന്താന്ന് ചോദിച്ചാൽ കിച്ചൺ ക്ലീനിങ് വിശേഷങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഉണ്ടാവുക. അതിന് മുമ്പായിട്ട് ഞാനൊരു കാര്യം പറയുന്നുണ്ട്, ഞാൻ പൊതുവേ ഇങ്ങനെയുള്ളതൊന്നും പറയാറില്ല. എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് എന്താണ് മനസ്സിലാവും, പിന്നെ എനിക്കൊരു പറയാനൊരു ആഗ്രഹം, അതുകൊണ്ട് മാത്രം പറയുന്നതേ ഉള്ളൂ കേട്ടോ. വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഒന്ന് കമൻ്റ് ആക്കിക്കോളീ. അങ്ങനെ ഇതാ രണ്ടാളോ ഇറങ്ങുന്നതിൻ്റെ മുമ്പായിട്ട് തന്നെ ഞാനിത് കിച്ചണിലുള്ള പാത്രങ്ങളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കഴുകി എടുക്കുന്നുണ്ട്. ചെറിയ മക്കളൊന്നും അല്ല, എൽ കെ ജി പഠിക്കുന്ന മക്കളെല്ലാം ആകുമ്പോൾ നമുക്ക് അവരെ വീട്ടിൽ തന്നെ നടന്നിട്ട് അവരെ ഇറങ്ങുന്നത് അവരെ കഥകണ്ട് വരും അല്ലേ. അല്ലാത്തതാകുമ്പോൾ നമുക്ക് അത്ര വലിയ പ്രശ്നമില്ല. അവരാടുന്ന ഒരുങ്ങുമ്പോൾ നമുക്ക് കിച്ചണിലെല്ലാം എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് നോക്കുക. കിച്ചൺ എന്ന് പറഞ്ഞാൽ അത് എന്നും ക്ലീനാക്കിടേണ്ടത് തന്നെയാണ്, എല്ലാം അങ്ങനെ തന്നെയാണ് കിച്ചൺ. പിന്നെ പെട്ടെന്ന് ക്ലീനാക്കിടാൻ വേണ്ടിയിട്ട് നോക്കണം. എന്താണെന്ന് വെച്ചാൽ കിച്ചൺ വൃത്തിയുണ്ടെങ്കിലേ നമുക്കൊരു പോസിറ്റീവായിട്ട് നിൽക്കാൻ പറ്റൂ അല്ലേ. അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ചത്ത പോലെ തന്നെയാണ് ഉണ്ടാവുക, ഉറുമ്പ് കുത്തിയ പോലെയെല്ലാം ഉണ്ടാകുക അല്ലേ. കിച്ചണിൽ വൃത്തിയായിട്ട് തോന്നുന്നത് പാത്രങ്ങൾ തന്നെയാണ്. പാത്രങ്ങൾ അവിടെ ഇവിടെ ഇങ്ങനെ നിരത്തിയിടുന്നതും അതേപോലെ തന്നെ തിന്ന പാത്രങ്ങളൊക്കെ സിങ്ങിൻ്റെ അവിടെ കൊണ്ടിട്ടിട്ട് ഏതെങ്കിലും നേരത്ത് കഴിച്ച് കാര്യമില്ലല്ല. കഴുകാനുള്ളതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴുകി വെക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അങ്ങനെ തന്നെ ശീലാക്കണം. എന്നാൽ മാത്രമേ നമുക്ക് മടിയില്ലാണ്ട് പിന്നെയും മുന്നോട്ടേക്ക് പോകാൻ പറ്റൂ. പാത്രങ്ങളൊക്കെ പെട്ടെന്ന് കഴുകിയെടുത്താൽ തന്നെ കിച്ചണിൻ്റെ വലിയൊരു പണി കുറഞ്ഞു കിട്ടിയല്ലേ. പിന്നെ അങ്ങനെ വൃത്തിയായിട്ടൊന്നും ഒന്നും അങ്ങനെ ഉണ്ടാവില്ല. പിന്നെ കണ്ടിട്ടുറപ്പല്ല, അതൊന്നും വലിയ കച്ചറ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പാത്രങ്ങൾ കാണുമ്പോൾ തന്നെ അല്ലേ വൃത്തിയായിട്ട് നമുക്കും തോന്നാം. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ കാല എല്ലാ വീട്ടിലും അത്രയും ആളുള്ളൂ, ഒന്നോ രണ്ടോ മൂന്നോ അത്രയേ ഉള്ളൂ. മുമ്പൊക്കെ കുറേ പേരുണ്ട്, ഇന്ന് പിന്നെ അങ്ങനെയൊന്നും വരുന്നില്ല അല്ലേ. എന്നാലും ചില പേർക്കൊക്കെ ഭയങ്കരമായിട്ട് മടിയും ഏതെങ്കിലും നേരത്തൊക്കെ പാത്രം കഴുകുന്നത് കാണുന്ന അതിൻ്റെയൊന്നും ആവശ്യമില്ലല്ല. ഇന്ന് എല്ലാവർക്കും മടി വരാനുള്ള ഒരേ ഒരു കാരണം മൊബൈൽ ഫോൺ തന്നെയാണ് അല്ലേ. മൊബൈലിൽ ഫോണിൽ നോക്കിയിരുന്നാൽ തന്നെ പിന്നെ ഭയങ്കരമായിട്ട് മടിയും വരും. പിന്നെ പോരാതെയും നമ്മളെ പണിയും കൊണ്ട് ഉരുട്ടി കളിക്കേണ്ട ഗതികേട് എന്തായാലും ഉണ്ടാവും. അതുകൊണ്ട് പിന്നെ കഴിയുന്നതും കിച്ചൺ ക്ലീനിങ് പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അതേ വൃത്തികേടായിട്ട് ഉണ്ടാകും, മറ്റുള്ളതൊന്നും അങ്ങനെ വലിയ വൃത്തികേടൊന്നും ഉണ്ടാവില്ല. ചെറിയ കിച്ചണായാലും കുഴപ്പമൊന്നുമില്ല, അതിനെ എന്താ പറയുക, നല്ല വൃത്തിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നോക്കണം അല്ലേ. ഇനി കിച്ചണിൽ ഉള്ള സാധനങ്ങൾ വില കുറഞ്ഞ സാധനങ്ങളായാലും കുഴപ്പമൊന്നുമില്ല, നമ്മളെല്ലാം അതിനെ ഒതുക്കി ഒതുക്കി വെച്ചിട്ട് കാണാൻ നല്ല വൃത്തി വേണം അല്ലേ. ഒരാൾ പെട്ടെന്ന് കയറുമ്പോൾ കുഴപ്പമില്ല, നല്ല വൃത്തിയുണ്ട് അല്ലേ എന്ന് പറയുന്ന രീതിയിൽ കിച്ചണിനെ കൊണ്ടുപോകണം. വലിപ്പത്തിലല്ല കാര്യം. ഇപ്പോൾ ഒരാളെ കൈമിൽ കുറേ പണിയുണ്ട്, അവരുടെ സ്വഭാവം മോശമാണെങ്കിൽ ആരെങ്കിലും ഇഷ്ടപ്പെടുമോ? ഇല്ലല്ലോ. അതേപോലെ തന്നെയാണ് വൃത്തിയിൽ തന്നെയല്ലേ കാര്യം. കഴിയുന്നത് വൃത്തിയും അതേപോലെ തന്നെ എല്ലാം ഒതുക്കി വെക്കുക, അതന്നെയാണ് വേണ്ടത്. ഇനി അഥവാൽ തിന്ന പ്ലേറ്റൊക്കെ മക്കളോട് തന്നെ കഴുകാൻ വേണ്ടിയിട്ട് പറയുക. അഥവാൽ മക്കൾ കൂട്ടാക്കിയിട്ടില്ലെങ്കിലും നമ്മൾ തന്നെ കഴുകേണ്ടി വരും. എല്ലാ ദിവസവും മക്കളോട് തന്നെ ഇത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുക, ഇതാ തിന്ന പ്ലേറ്റ് കഴുകണേ, തിന്ന പ്ലേറ്റ് കഴുകണേ. അതെന്താന്ന് ചോദിച്ചാൽ ചില ദിവസം നമ്മൾ പുറത്ത് പോകേണ്ടി വന്ന്, അല്ലെങ്കിൽ നമ്മൾ ചിലപ്പം സുഖിലാണ്ട് കിടക്കേണ്ടി വന്ന്, ചിലപ്പോൾ എന്തെങ്കിലും ഒരു കാരണം വന്നാൽ മക്കൾ എന്ത് ചെയ്യുക, ആ തിന്ന പ്ലേറ്റ് അവിടെ തന്നെ വെക്കും. അത് പിന്നെ കാണുമ്പോൾ അത് നമുക്കൊരു വൃത്തിയായിട്ട് തന്നെയാണ്. പെട്ടെന്ന് വീട്ടിൽ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് കാണുമ്പോൾ ഒരു മോശം തന്നെയാണ് അല്ലേ. അതുകൊണ്ട് മക്കളുടെ ഇത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുക, തിന്ന പ്ലേറ്റ് കഴുകണേ, തിന്ന പ്ലേറ്റ് കഴുകണേന്ന്. അതിൻ്റെ ഒന്നും കുഴപ്പമൊന്നുമില്ലല്ലോ പറയുമ്പോൾ എന്തെങ്കിലും ചേ, അങ്ങനെയല്ല, മക്കളോട് ക്ലീനിങ്ങിൻ്റെ കാര്യത്തിൽ പറയുന്നതിന് എന്ത് കുഴപ്പമാണ് വരുന്നത് അല്ലേ. അതൊന്നും യാതൊരു കുഴപ്പമില്ല. എത്ര തിരക്കാണെങ്കിലും തിരക്കല്ലെങ്കിലും കുക്ക് ചെയ്യുന്ന സമയത്ത് നല്ലോണം ശ്രദ്ധിക്കുക. അതായത് കൂടുതൽ വൃത്തിയായിട്ട് ആക്കി വെക്കാതിരിക്കുക. അതേപോലെ തന്നെ കുക്ക് ചെയ്യുന്ന സമയത്ത് ചട്ടക്കന് കൈലി കൂരി അതിൻ്റെ എല്ലാം ആവശ്യം എന്തായാലും ഉണ്ടാവും അല്ലേ, സ്പൂണിൻ്റെ എല്ലാം ആവശ്യം ഉണ്ടാവും. അപ്പോൾ അത് വെക്കാൻ വേണ്ടിയിട്ട് അടുത്തൊരു പ്ലേറ്റും കൂടി വെക്കുക. അല്ലാതെ 100 പ്രാവശ്യം ഗ്യാസ് അടുപ്പിൻ്റെ മേലെ വെച്ച് പിന്നെ കൗണ്ടർ ടോപ്പിൽ വെച്ച് അന്നേരം നമുക്ക് എന്താ പറയുക കൂടുതൽ വൃത്തിയായിട്ട് ആവുകയോ ചെയ്യുക. അതുകൊണ്ട് എപ്പോഴും അടുത്തൊരു പ്ലേറ്റ് വെക്കുന്നത് നല്ലതായിരിക്കും.
അങ്ങനെ ഇതാ ഞാൻ രണ്ടു മൂന്ന് തവണയായിട്ട് മാറ്റി മാറ്റി തുടക്കിയിരുന്നു. പിന്നെ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് പിന്നെ എന്തായാലും ഗ്യാസ് സ്റ്റവിൻ്റെ അടിഭാഗം ചില സമയം എണ്ണമൊക്കെ ഉണ്ടാകും, എണ്ണയൊക്കെ തിളച്ച് മാറുന്നത് ഉണ്ടാകും. പോരാതെ എന്തെങ്കിലും അവശിഷ്ടങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം അതൊക്കെ ഡെയിലി എന്നെ ക്ലീനാക്കി ഇടാൻ വേണ്ടിയിട്ട് നോക്കും. അടി മേൽഭാഗം പോലെ തന്നെ അടിഭാഗം നല്ല ക്ലീനായിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ഒരു ആവശ്യം വരില്ല അല്ലേ. കിച്ചണിലല്ലോ എന്ത് ഡീപ്പ് ക്ലീനിങ് വന്നല്ലേ, ഡെയിലി വൃത്തിയാക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ആവശ്യമില്ലല്ലോ. അതേപോലെ തന്നെ കണ്ണ ടോപ്പിൻ്റെ ആ ഒരു സൈഡും പിന്നെ ബാക്ക് ഭാഗം വരുന്നത്, ബാക്ക് ഭാഗം വരുമ്പോൾ പിന്നെ എന്തായാലും കുക്ക് ചെയ്യുന്ന സമയത്ത് തീർച്ചയൊക്കെ ഉണ്ടാവുമല്ലോ. അതും കൈയോടെ തന്നെ ക്ലീനാക്കി ഇടാൻ വേണ്ടിയിട്ട് നോക്കുക. കിച്ചണ് ക്ലീനിങ്ങിൻ്റെ പണി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരു ആശ്വാസമായില്ലേ, എന്നാൽ പിന്നെ നമുക്ക് അല്പം എവിടെയെങ്കിലും പോയി ഇരിക്കുകയും ചെയ്യല്ലേ. വൃത്തിയേടായിട്ട് കാണുമ്പോൾ അത് നമ്മളും ആകെ ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് പോകുക അല്ലേ. പിന്നെ എല്ലാ ദിവസവും ഒരേപോലെ ഒന്നും അല്ലല്ലോ, ചില ദിവസം നമുക്ക് നല്ല മടിയൊക്കെ വരും. മടി വന്നാൽ പിന്നെ എന്തായാലും പിന്നെ ക്ലീനിങ്ങിൻ്റെ കാര്യത്തിൽ കുറച്ച് പുറകോട്ട് തന്നെയാണ് ഉണ്ടാവുക. മടി വരാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കും. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യുക, പിന്നെ രാവിലെ തന്നെ പെട്ടെന്ന് ക്ലീനാക്കി ഇടാൻ വേണ്ടിയിട്ട് നോക്കി, രാവിലെ തന്നെ വേവേ ഫുഡെല്ലാം ഉണ്ടാക്കി വെച്ച് വേഗം ക്ലീനാക്കി ഇടാൻ വേണ്ടിയിട്ട് നോക്കും. കിച്ചൺ ഇങ്ങനെ അലങ്കോലമായിട്ട് കിടക്കുമ്പോൾ എന്താണെന്നറിയില്ല, ഒന്നിനൊരു മൂഡുണ്ടാവില്ല. പിന്നെ അത് ക്ലീനായിരുന്നാൽ ഒരു സമാധാനം ഉണ്ടാവും അല്ലേ. പിന്നെ എല്ലാ എടുത്ത സാധനമെല്ലാം അതാത് സ്ഥാനത്ത് പെട്ടെന്ന് പെട്ടെന്ന് വെച്ചാൽ തന്നെ കിച്ചണ് കാണുമ്പം തന്നെ ഒരു വൃത്തിയെല്ലാം ഉണ്ടാവുക. പിന്നെ ഈ ഒരു മഴ സമയത്താണ് പിന്നെ ഈ ഒരു പൂപ്പല് കേട്ട, അത് നമ്മളിങ്ങനെ കൈകൊണ്ടിങ്ങനെ വരുത്തി വെക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. എന്തായാലും രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ തന്നെ കബോർഡ്സൊക്കെ ക്ലീനാക്കി ഇടാനുണ്ടാവും. മഴ സമയത്തായ ഉണ്ടാകുന്ന കേട്ടാ. പിന്നെ നമ്മൾ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ എയർ പോയതും ഒക്കെ ഉണ്ടാവും, അവിടെ ഇടയ്ക്ക് പിടിച്ചിട്ടുണ്ടാകും. അതൊക്കെ ഞാനിങ്ങനെ ടിഷ്യൂ വെച്ചിട്ട് ഇങ്ങനെ തുടച്ചെടുക്കുക ചെയ്യുക. പിന്നെ എന്താ പറയുക, മഴ സമയത്തല്ലേ നമുക്കും കുറച്ചും കൂടി നല്ലൊരു വൃത്തി വേണ്ടത്, പെട്ടെന്ന് നട്ടം പിടിക്കുമല്ലോ.